അവർ തടാകത്തിനക്കരെ ഗരസേനരുടെ ദേശത്തേക്ക് യാത്രയായി. യേശു വള്ളത്തിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദുരാത്മാവുള്ള ഒരു മനുഷ്യൻ ശവപ്പറമ്പിൽ നിന്ന് അദ്ദേഹത്തിന് അഭിമുഖമായി വന്നു. ഈ മനുഷ്യൻ ശവപ്പറമ്പുകളിലെ ഗുഹകളിലാണ് താമസിച്ചിരുന്നത്. ചങ്ങല കൊണ്ട് പോലും ആർക്കും അയാളെ ബന്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അയാളുടെ കൈകാലുകൾ ചങ്ങല കൊണ്ടും വിലങ്ങുകൊണ്ടും ബന്ധിച്ചിരുന്നെങ്കിലും അയാൾ ചങ്ങല വലിച്ചു പൊട്ടിക്കുകയും കാൽ വിലങ്ങ് ഉരുമിയൊടിച്ച് കളയുകയും ചെയ്തിരുന്നു. അയാളെ ആർക്കും കീഴടക്കാൻ കഴിഞ്ഞിരുന്നില്ല. രാവും പകലും അയാൾ കല്ലറകൾക്കിടയിലും കുന്നുകളിലും അലഞ്ഞുതിരിയുകയും നിലവിളിക്കുകയും കല്ലുകൊണ്ട് സ്വയം മുറിവേൽപ്പിക്കുകയും ചെയ്തു പോന്നു. യേശുവിനെ ദൂരെ നിന്ന് കണ്ടിട്ട് അയാൾ ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി, "യേശുവേ, പരമോന്നതനായ ദൈവത്തിന്റെ പുത്ര, അങ്ങ് എന്റെ കാര്യത്തിൽ ഇടപെടുന്നത് എന്തിന്? ദൈവത്തെ കൊണ്ടാണയിട്ട് ഞാൻ അപേക്ഷിക്കുന്നു, എന്നെ പീഡിപ്പിക്കരുതേ" എന്നയാൾ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, "ദുരാത്മാവേ, ഇവനിൽ നിന്ന് പുറത്തു പോകുക" എന്ന് യേശു കൽപ്പിച്ചിരുന്നു. പിന്നെ യേശു അയാളോട്, "നിന്റെ പേരെന്താണ്?" എന്ന് ചോദിച്ചു. "എന്റെ പേര് ലെഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു" അയാൾ ഉത്തരം പറഞ്ഞു. തങ്ങളെ ആ പ്രദേശത്ത് നിന്ന് പറഞ്ഞയക്കരുതെന്ന് അവൻ യേശുവിനോട് കേണപേക്ഷിച്ചുകൊണ്ടിരുന്നു. അടുത്തുള്ള കുന്നിൻ ചെരുവിൽ വലിയൊരു പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ദുരാത്മാക്കൾ യേശുവിനോട്, "ഞങ്ങളെ പന്നികളിലേക്ക് അയക്കണമേ, അവയിൽ പ്രവേശിക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ" എന്ന് യാചിച്ചു. അദ്ദേഹം അവയ്ക്ക് അനുവാദം നൽകി. ദുരാത്മാക്കൾ ആ മനുഷ്യനിൽ നിന്ന് പുറത്തു വന്ന് പന്നികളിൽ പ്രവേശിച്ചു. ദുരാത്മാക്കൾ ബാധിച്ചതും എണ്ണത്തിൽ 2000 വരുന്ന ആ കൂട്ടം മലഞ്ചെരുവിലൂടെ തടാകത്തിലേക്ക് ഇരച്ചു ചെന്ന് മുങ്ങിച്ചത്തു. പന്നികളെ മേയ്ക്കുന്നവർ ഓടിച്ചെന്ന് പട്ടണത്തിലും നാട്ടിൻപുറങ്ങളിലും വിവരമറിയിച്ചു. എന്താണ് സംഭവിച്ചത് എന്ന് കാണാൻ ജനങ്ങൾ വന്നുകൂടി. അവർ യേശുവിന്റെ അടുക്കലെത്തിയപ്പോൾ ഭൂതബാധിതനായ ആ മനുഷ്യൻ വസ്ത്രം ധരിച്ച് സുബോധത്തോടെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അവർ ഭയപ്പെട്ടു. ഭൂതബാധിതന് സംഭവിച്ചതും പന്നികളുടെ കാര്യവും ദൃക്സാക്ഷികൾ മറ്റുള്ളവരെ അറിയിച്ചു. ഇത് കേട്ടപ്പോൾ ജനങ്ങൾ യേശുവിനോട് തങ്ങളുടെ ദേശം വിട്ടുപോകാൻ അപേക്ഷിച്ചു തുടങ്ങി. യേശു വള്ളത്തിൽ കയറുമ്പോൾ ഭൂതബാധിതനായിരുന്ന മനുഷ്യൻ അദ്ദേഹത്തെ അനുഗമിക്കാൻ അനുവാദം ചോദിച്ചു. യേശു അവനെ അനുവദിക്കാതെ, "നീ വീട്ടിലേക്ക് പോയി കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്നും നിന്നോടെങ്ങനെ കരുണ കാണിച്ചുവെന്നും അവിടെയുള്ളവരോട് പറയുക" എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പോയി യേശു തനിക്ക് ചെയ്തതെല്ലാം ദക്കിപ്പൊലി നാട്ടിൽ അറിയിച്ചു തുടങ്ങി. ജനങ്ങൾ ആശ്ചര്യപ്പെട്ടു. യേശു വീണ്ടും വള്ളത്തിൽ കയറി തടാകത്തിന്റെ അക്കരയ്ക്ക് ചെന്നപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അദ്ദേഹത്തിന് ചുറ്റും തടിച്ചുകൂടി. യഹൂദ പള്ളി മുഖ്യന്മാരിൽ ഒരാളായ യായിറോസ് അവിടെ വന്നു. അയാൾ യേശുവിനെ കണ്ട് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ്, "എന്റെ കുഞ്ഞുമകൾ മരിക്കാറായിരിക്കുന്നു. അവൾ സുഖം പ്രാപിച്ച് ജീവിക്കേണ്ടതിന് അങ്ങ് ദയവായി വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ" എന്ന് കേണപേക്ഷിച്ചു. യേശു അയാളോടൊപ്പം പോയി. വലിയ ജനക്കൂട്ടം അദ്ദേഹത്തെ പിന്തുടരുകയും തിക്കിത്തിരക്കുകയും ചെയ്തു. 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ജനക്കൂട്ടത്തിലുണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെയും ചികിത്സയാൽ അവൾ കഷ്ടപ്പെടുകയും തനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുന്നതിന് പകരം അധികം വഷളായിക്കൊണ്ടിരുന്നു. യേശുവിനെപ്പറ്റി കേട്ടിരുന്ന അവൾ ജനത്തിരക്കിനിടയിലൂടെ വന്ന് അദ്ദേഹത്തിന്റെ പിന്നിലെത്തി പുറംകുപ്പായത്തിൽ തൊട്ടു. കാരണം അദ്ദേഹത്തിന്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം ലഭിക്കും എന്നവൾ ചിന്തിച്ചിരുന്നു. ഉടനെ അവളുടെ രക്തസ്രാവം നിലച്ചു. രോഗം മാറിയതായി അവൾ ശരീരത്തിൽ അനുഭവിച്ചറിഞ്ഞു. തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടതായി തൽക്ഷണം യേശു മനസ്സിലാക്കി. ജനമധ്യേ തിരിഞ്ഞു നിന്ന് അദ്ദേഹം, "ആരാണ് എന്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്?" എന്ന് ആരാഞ്ഞു. "ജനങ്ങൾ അങ്ങയെ തിക്കുന്നത് കാണുന്നില്ലേ? എന്നിട്ടും ആരാണ് എന്നെ തൊട്ടത് എന്നങ്ങ് ചോദിക്കുന്നതെന്ത്?" എന്ന് ശിഷ്യന്മാർ ചോദിച്ചു. എങ്കിലും തന്നെ തൊട്ടത് ആരാണ് എന്നറിയാൻ യേശു ചുറ്റും നോക്കി. തനിക്ക് സംഭവിച്ചതറിഞ്ഞിട്ട് ആ സ്ത്രീ ഭയന്ന് വിറച്ചുകൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണു സത്യമെല്ലാം തുറന്നു പറഞ്ഞു. അദ്ദേഹം അവളോട്, "മകളെ, നിന്റെ വിശ്വാസം നിന്നെ സൗഖ്യമാക്കിയിരിക്കുന്നു. നീ സമാധാനത്തോടെ പോകുക.
നിന്റെ കഷ്ടത അവസാനിച്ചല്ലോ എന്ന് പറഞ്ഞു. യേശു ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ പള്ളിമുഖ്യനായ യായിറോസിന്റെ വീട്ടിൽ നിന്ന് ചില ആളുകൾ വന്ന് താങ്കളുടെ മകൾ മരിച്ചുപോയി, എന്തിനാണ് ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് ഗൗനിക്കാതെ യേശു പള്ളിമുഖ്യനോട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. പത്രോസും യാക്കോബും യാക്കോബിന്റെ സഹോദരനായ യോഹന്നാനുമല്ലാതെ മറ്റാരും തന്നോടൊപ്പം വീട്ടിനുള്ളിൽ പ്രവേശിക്കാൻ യേശു അനുവദിച്ചില്ല. അവർ പള്ളിമുഖ്യന്റെ വീട്ടിലെത്തിയപ്പോൾ ജനങ്ങൾ നിലവിളിച്ചും ഉറക്കെ കരഞ്ഞും ബഹളം കൂട്ടുന്നത് യേശു കണ്ടു. അദ്ദേഹം അകത്തു ചെന്ന് അവരോട്, എന്തിനാണ് ഈ ബഹളവും കരച്ചിലും? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞു. അവരോ അദ്ദേഹത്തെ പരിഹസിച്ചു. യേശു എല്ലാവരെയും പുറത്താക്കിയതിനു ശേഷം കുട്ടിയുടെ മാതാപിതാക്കളെയും തന്നോട് കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് അകത്ത് കുട്ടി കിടന്നിരുന്നിടത്ത് ചെന്നു. അവളോട് കൈക്ക് പിടിച്ച് അദ്ദേഹം അവളോട് തലീഥ കൂമി എന്ന് പറഞ്ഞു. മകളെ, എഴുന്നേൽക്കൂ എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഉടൻ തന്നെ ബാലിക എഴുന്നേറ്റ് നടന്നു. അവൾക്ക് 12 വയസ്സുണ്ടായിരുന്നു. ഇത് സംഭവിച്ചത് കണ്ടവരെല്ലാം അത്ഭുത പരതന്ത്രരായി. സംഭവിച്ചത് ആരും അറിയരുതെന്ന് യേശു അവരോട് കർശനമായി കൽപ്പിച്ചു. അവൾക്കെന്തെങ്കിലും ഭക്ഷിക്കാൻ കൊടുക്കണമെന്നും അദ്ദേഹം ആജ്ഞാപിച്ചു.